ആരെങ്കിലും ഇവര് കരിമീന്റെ കുറെ സ്പെഷ്യൽ, ഞണ്ടിന്റെ സ്പെഷ്യൽ, അങ്ങനെ കുറെ പരിപാടികളുണ്ട്. ഞാൻ ജനുവരി 1 ഇവിടെയായിരുന്നു. ഇവിടെയായിരുന്നു ഞാൻ സെലിബ്രേറ്റ് ചെയ്യാൻ ഇരുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോ ഫുള്ളായിരുന്നു. പിന്നെ അത് തന്നെയല്ല, കുറെ ഗസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ ജനുവരി 1 ഇവരുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അയൽവാസികളായ മുഴുവൻ ആൾക്കാരെയും വിളിച്ചിട്ട് ഗിഫ്റ്റും ഫുഡും ഒക്കെ കൊടുക്കും. അത് ഈ ഞാൻ കണ്ട, എന്റെ വീട് തൊട്ടടുത്താ, കുമ്പളങ്ങിക്ക് തൊട്ടടുത്താണ് എഴുപുന്ന. ഫ്രണ്ടിന്റെ കൂടെയാണോ റിസോർട്ട്? എന്റെ ഫ്രണ്ടിന്റെ കൂടെയാ റിസോർട്ട്. സീരിയസ്ലി ഓണർ ഫ്രണ്ടാണത്. അവന്മാരൊക്കെ അവിടെ ഇപ്പൊ ഉണ്ട്. അവരായിട്ടൊക്കെ നല്ല ബന്ധമാണ്. ഇത് മാത്രല്ല കേട്ടോ, ഞങ്ങള് സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ 5 തൊട്ട് ഇവിടെ ഇരിക്കുന്നതാ. അപ്പൊ എക്സാക്ട്ലി വീണ ചേച്ചി